ലക്ഷക്കണക്കിന് അഥവാ കോടിക്കണക്കിന് ജനങ്ങൾ കഴിഞ്ഞ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് തപസ്സിനും ആരാധനയ്ക്കും പിതൃകർമ്മത്തിനും എല്ലാവിധത്തിലുള്ള ഹൈന്ദവ ആചാരാനുഷ്ഠാനങ്ങൾക്കും വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് കാശി വിശ്വനാഥ ക്ഷേത്രം. നമ്മുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും വരെ വളരെ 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 വ്യക്തമായിട്ട് കാശി വിശ്വനാഥ ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ഏതാണ്ട് 350-400 വർഷങ്ങൾക്ക് മുമ്പ് തീവ്രവാദികളായിട്ടുള്ള വിദേശ മുസ്ലിങ്ങളെ തകർത്ത് തരിപ്പണമാക്കി അത് മസ്ജിദാക്കി മാറ്റി. അത് എങ്ങനെയാണോ രാമക്ഷേത്രത്തിന് സംഭവിച്ചത്, അയോധ്യയിൽ സംഭവിച്ചത്, അത്രയും കഠിനമല്ലാത്ത രീതിയിൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള കോറിഡോർ ഉണ്ടാക്കാനും ഗോപുരം ഉണ്ടാക്കാനും എല്ലാം സാധിച്ചു. കോടതിയുടെ അനുവാദത്തോടുകൂടി ശക്തമായിട്ടുള്ള പിൻബലത്തോടുകൂടി ജ്ഞാനവാബി മസ്ജിദ്, അത് ഔറംഗസീബിൻ്റെ കൂടെയുള്ള വിദേശികൾ ഈ നാടിൻ്റെ സംസ്കാരത്തെ തകർക്കാൻ, ക്ഷേത്രത്തെ തകർക്കാൻ, വിഗ്രഹാരാധനയെ തകർക്കാൻ അവരെ യഥാർത്ഥത്തിൽ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പ്രസിദ്ധങ്ങളായ എല്ലാ ക്ഷേത്രങ്ങളും തകർത്തു, എല്ലാം തകർത്ത് അവിടെ മുസ്ലിം പള്ളികൾ ഉണ്ടാക്കുക, അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു ആ പ്രദേശത്തുള്ളവരൊക്കെ കൺവെർട്ട് ചെയ്യുക, കൺവെർട്ട് ചെയ്യാൻ വിസമ്മതിച്ചവരെ എല്ലാം കൊന്ന് കൊലവിളിക്കുക. വിദേശികൾ ചെയ്തില്ലെങ്കിൽ അത് സ്വദേശികൾ ചെയ്തിരുന്നു. ടിപ്പു സുൽത്താനെ പോലെ, ഹൈദരാലിയെ പോലെയുള്ള പരദ്രോഹികൾ. നമ്മുടെ ടിപ്പു സുൽത്താൻ്റെ പടയോട്ടത്തെക്കുറിച്ച് അറിയാം. ഉത്തര കേരളത്തിലെ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കി മുസ്ലിം അവിടെ പ്രദേശത്തുള്ളവരൊക്കെ മുസ്ലിങ്ങളായിട്ട് കൺവെർട്ട് ചെയ്തതാണ് അയാൾ. അയാളെ ആരാധിക്കുന്നവരും അയാളുടെ പേര് പുസ്തകത്തിൽ പഠിപ്പിക്കുന്നതുമെല്ലാം വലിയ മതേതരത്വത്തിൻ്റെ പ്രതീകമായിരിക്കുന്നു. ഏതായാലും ജ്ഞാനവാബി മോസ്ക് വീഡിയോ എടുത്തു, അനവധി വ്യക്തികളെ അകത്തേക്ക് പ്രവേശിപ്പിച്ചു, പത്രക്കാർ വന്നു കാര്യങ്ങൾ കണ്ടു. ഇതെല്ലാം നിരന്തരമായിട്ട് പ്രതിഷേധങ്ങൾ ബാക്കിയെല്ലാം നടക്കുമ്പോഴും ഒരു പത്രമാധ്യമവും കോടതി വിധിക്കെതിരെ ഒന്നും പറഞ്ഞില്ല, അവിടെ വീഡിയോ എടുക്കുന്നതിനെതിരെ കാര്യമായിട്ട് ഒന്നും പറഞ്ഞില്ല. മുസ്ലിം പത്രങ്ങൾ പോലും അവരുടേതായിട്ടുള്ള രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്തു എങ്കിലും രാമജന്മഭൂമിക്ക് കഴിഞ്ഞ ഒരു 10, 25, 30, 40, 50 വർഷമായിട്ട് അല്ലെങ്കിൽ 400 വർഷമായിട്ട് അഭിമുഖീകരിക്കേണ്ടി വന്ന ഒരു പ്രതികരണവും ഹിന്ദുക്കളുടെ ഇടയിൽ നിന്നോ ക്രിസ്ത്യാനികളുടെ ഇടയിൽ നിന്നോ മുസ്ലിങ്ങളുടെ ഇടയിൽ നിന്നോ ഇടതുപക്ഷത്തിൽ നിന്നോ വലതുപക്ഷത്തിൽ നിന്നോ ഉണ്ടായിട്ടില്ല. കാരണം വളരെ വളരെ കൃത്യമായിട്ടുള്ള തെളിവുകളുണ്ട്. ഈ ക്ഷേത്രങ്ങൾ, ഭാരതത്തിലെ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കി അതിൻ്റെ മുകളിലാണ് ഈ പള്ളികളെല്ലാം പണിതിരിക്കുന്നത്. പള്ളികൾ പണിയുക എന്നുള്ളത് വിദേശ ആക്രമികൾക്കൊരു ലക്ഷ്യമായിരുന്നില്ല, മറിച്ച് ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കുക, വിഗ്രഹാരാധകരെ ഉന്മൂലനം ചെയ്യുക, ആ ക്ഷേത്രങ്ങൾ തിരിച്ചു വരാതിരിക്കാൻ അവിടെ ഒരു പള്ളി പണിയുക. അപ്പോൾ ആ പള്ളിയിൽ നിരന്തരം മുസ്ലിങ്ങൾ ആരാധിക്കാൻ വരും. അപ്പോൾ ഹിന്ദുക്കൾ ഭീരുക്കളായി ഒരിക്കലും ആ ക്ഷേത്രത്തെ പുനർനിർമ്മിക്കില്ല. അത് മുസ്ലിങ്ങൾക്ക് അന്നും ഇന്നും എന്നും അറിയാമായിരുന്ന കാര്യമാണ്. ഒരു പള്ളി ഉണ്ടെങ്കിൽ അതിനടുത്ത് ഒരിക്കലും ഒരു അമ്പലം വയ്ക്കാൻ അവരെ സമ്മതിക്കില്ല, ഹിന്ദുക്കൾ അതിന് മുതിരില്ല, ഹിന്ദുക്കളെ സമ്മതിക്കില്ല എന്ന് മുസ്ലിങ്ങൾക്കറിയാം, ഒരു പരിധിവരെ ക്രിസ്ത്യാനികൾക്കും അറിയാം. അത് സർവധർമ്മ സമഭാവമോ അഹിംസയോ അല്ലെങ്കിൽ മതത്തോടുള്ള ബഹുമാനമോ ആദരവോ എന്തുമാകട്ടെ ആണെന്ന് ചിത്രീകരിക്കുന്നു. എങ്കിലും ജ്ഞാനവാബി മോസ്കിൻ്റെ അകത്ത് അതുപോലെ തന്നെ 21 മുറികൾ, തേജോ മഹാലയം എന്ന് പറയുന്ന താജ്മഹാലിലുള്ളത്, അതും കോടതിയിലേക്ക് പോയിട്ടുണ്ട്. അതുപോലെ കുത്തബ് മിനാർ ഇരിക്കുന്ന 27 ക്ഷേത്രങ്ങൾ, ഭാരതത്തിലെ എല്ലാ വലിയ മസ്ജിദുകളും വിദേശികൾ പണിതിട്ടുണ്ടെങ്കിൽ അത് ക്ഷേത്രം നശിപ്പിച്ചിട്ട് തന്നെയാണ് പണിതിരിക്കുന്നത്. കർണാടകയിൽ വരെ അതിൻ്റെ തെളിവാണ് കഴിഞ്ഞ ആഴ്ചയിൽ കിട്ടിയിരിക്കുന്നത്. മസ്ജിദ് പൊളിച്ച് മാറ്റിയപ്പോൾ അത് റിനോവേറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ ചുവട്ടിൽ വളരെ വളരെ വലിയ ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ കാണാൻ സാധിച്ചു. അപ്പോൾ ഈ ഒരു ദൃശ്യം, ജ്ഞാനവാബി മോസ്കിനകത്ത് ഒരു ജ്ഞാനം എന്ന് വെച്ചാൽ അറിവ്, വാബി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുളം അല്ലെങ്കിൽ കിണർ, ഒരു കിണറാണ് അതിനകത്തുള്ളത്. 10 അടി താഴ്ചയുള്ള, 10 മീറ്ററോ താഴ്ചയുള്ള ഗംഗയിലെ വെള്ളം ഊറ്റിലൂടെ വരുന്ന അവിടെ ഇരുന്നു കൊണ്ടാണ് അത്രയും മഹാദേവൻ അറിവ് എല്ലാവർക്കും പകർന്നു കൊടുത്തുകൊണ്ടിരുന്നത്, ജ്ഞാനം പകർന്നു കൊടുത്തിരിക്കുന്നത്. അത് ശരിക്കും പാർവതി ദേവിക്ക് ഉപദേശിച്ചു കൊടുക്കുന്ന രീതിയിൽ ആ കിണറ്റിലെ വെള്ളം ഉപയോഗിച്ചാണ് ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ശിവക്ഷേത്രത്തിൽ അഭിഷേകവും പൂജയും നടത്തിയിരുന്നത്. അത് മുടക്കുക, വിഗ്രഹാരാധന മുടക്കാൻ വേണ്ടിയിട്ടാണ് ഈ
മുസ്ലിം സുൽത്താൻമാരും ഷെയ്ഖുമാരും ഭാരതം ഭരിച്ചത് ആ കിണർ ഉൾപ്പെടെ ഉള്ളതിനെ തകർത്തത്. അതിനകത്ത് ധാരാളം വിഗ്രഹങ്ങളുണ്ട്. ഒരുപക്ഷെ വിഗ്രഹം തൊടാൻ അവർക്ക് പേടിയായിരിക്കാം. അതെടുത്ത് മാറ്റിയാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് അറിയാത്തത് കൊണ്ടുള്ള ഒരു ഭയം. തകർക്കാൻ അവർക്കറിയാം, തകർത്തത് മാറ്റി കൊണ്ടുപോകാൻ അവർക്ക് പലപ്പോഴും വിഷമമുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് കാണാൻ സാധിക്കും ജ്ഞാനബാബി മോസ്കിനകത്ത് നമ്മുടെ ടൈംസ് ഓഫ് ഇന്ത്യ വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഹിന്ദുസ്ഥാൻ ടൈംസ് അതിനേക്കാളും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. വീഡിയോ ലൈവായിട്ട് റിപ്പബ്ലിക് ചാനൽ കൊടുത്തിട്ടുണ്ട്. വലിയൊരു മാറ്റത്തിന് വിധേയമാകും ഇപ്രകാരം മുസ്ലിങ്ങളെ, വിദേശികളായ മുസ്ലിങ്ങളെ തകർത്ത് തരിപ്പണമാക്കിയ ക്ഷേത്രങ്ങൾ, അതിൻ്റെ മുകളിൽ പണിതിരിക്കുന്ന മസ്ജിദുകൾ, അതിനെക്കുറിച്ചൊക്കെ എക്സ്കവേറ്റ് ചെയ്തിട്ട് അന്വേഷണം നടത്തിയാൽ തീർച്ചയാണ് അതിനുള്ള ഹിന്ദു ശക്തി ഇന്നുണ്ട്. ഹൈന്ദവർ ഇന്ന് ശക്തരാണ്. തമിഴ് കർണാടകത്തിൽ ആ ക്ഷേത്രം പുനർനിർമ്മിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നു. കർണാടകത്തിൽ മാത്രമല്ല, ഉത്തർപ്രദേശിൽ മാത്രമല്ല, ഗോവയിൽ മാത്രമല്ല, നമ്മുടെ മധ്യപ്രദേശിലോ ആസാമിലോ മാത്രമല്ല, ഏറ്റവും അസാധ്യമെന്ന് തോന്നുന്ന ജമ്മു കാശ്മീരിൽ വരെ ഓരോ ക്ഷേത്രവും പുനർനിർമ്മിക്കുന്ന ഉത്തരവാദിത്വം വളരെ ശക്തമായിട്ട് കാശ്മീരി പണ്ഡിറ്റുകൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അവരുടെ ഭീരുത്വം നശിച്ച് സ്വയം നിലനിൽക്കാൻ പഠിക്കുന്ന ലെവലിലേക്ക് അവർ മാറിക്കൊണ്ടിരിക്കുന്നു. കേന്ദ്ര സർക്കാരിൻ്റെയും പട്ടാളത്തിൻ്റെയും പോലീസിൻ്റെയും സപ്പോർട്ടും അവർക്കുണ്ട്. ഇത് ഭാരതത്തിൻ്റെ ചരിത്രത്തെ അടിമുടി മാറ്റുന്ന ഒരു സംഭവമാണ്. കാരണം അതാത് പ്രദേശത്തുള്ളവർക്കറിയാം ആ പള്ളി പണിതിരിക്കുന്നത്, മസ്ജിദ് പണിതിരിക്കുന്നത് അവിടെ ഉണ്ടായിരുന്ന ക്ഷേത്രം തകർത്തിട്ടാണ് എന്ന്. ആ ക്ഷേത്രത്തിൻ്റെ അവകാശികളുടെ ഡോക്യുമെൻ്റ് എടുക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും അത് രാജകുടുംബത്തിൻ്റെയോ രാജാവിൻ്റെയോ ഏതെങ്കിലും ഹിന്ദുക്കളുടെയോ ആണ്. അപ്പോൾ അതിൻ്റെ അവകാശികൾക്ക് തീർച്ചയായിട്ടും ആ സ്ഥലം വിട്ടുകൊടുക്കേണ്ടത് ആവശ്യമാണ്. മതസൗഹാർദ്ദത്തിൻ്റെ പേരിൽ ഹിന്ദുക്കൾ മാത്രം ഇത്രയും കാലം നരകയാതന അനുഭവിക്കുകയും മറ്റു മതക്കാർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, എത്ര ക്ഷേത്രങ്ങൾ വേണമെങ്കിലും നശിപ്പിക്കാം, തകർക്കാം, അതിൻ്റെ പുറത്ത് പള്ളികളോ കുരിശോ എന്ത് വേണമെങ്കിലും വയ്ക്കാം എന്നുള്ളതിനൊക്കെ ഒരു മാറ്റം വരാൻ ഈ ജ്ഞാനബാബി മോസ്കിലുള്ള ഈ സർവേ വളരെ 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 പ്രയോജനപ്പെടും. അത് ഉത്തരേന്ത്യയിൽ മാത്രമല്ല, ദക്ഷിണേന്ത്യയിലും അത് പ്രയോജനപ്പെടും. വളരെ വളരെ ശക്തമായിട്ടിരുന്ന ക്ഷേത്രങ്ങളെ മുഴുവനും തകർത്ത്, അല്ലെങ്കിൽ ഭാഗികമായിട്ട് തകർത്ത് അവിടെ മുഴുവനും പള്ളിയും മസ്ജിദും ഒക്കെ ഉണ്ടാക്കാം. കേരളത്തിലും സെൻറ് തോമസിൻ്റെ കള്ളക്കഥ പറഞ്ഞ് എട്ട് ക്ഷേത്രങ്ങൾ, അത് നല്ല ഭഗവതി ക്ഷേത്രങ്ങളും ശിവക്ഷേത്രങ്ങളും എല്ലാം പള്ളിയാക്കി മാറ്റിയിരിക്കുന്ന ക്രിസ്ത്യൻ ചരിത്രമുണ്ട്. അത് അവർ എഴുതി വെച്ചിരുന്നു. സെൻറ് തോമസ് കൺവെർട്ട് ചെയ്തതാണ് ഈ ക്ഷേത്രത്തെ പള്ളികളാക്കിയിട്ട്. മസ്ജിദ്, ബാബറി മസ്ജിദ് 1990-92 പൊളിച്ചപ്പോൾ ഇവർ ഈ ബോർഡുകളെല്ലാം മാറ്റി. നിലയ്ക്കൽ ക്ഷേത്രമായാലും പലാവൂർ ക്ഷേത്രം കുറേ സ്ഥലത്തുണ്ട്. ആ ക്ഷേത്രങ്ങളെല്ലാം, കൊരട്ടിമുത്തിയുടെ ക്ഷേത്രം പോലും ഭഗവതി ക്ഷേത്രമാണ്. അങ്ങനെ ധാരാളം ക്ഷേത്രങ്ങൾ പള്ളികളാക്കിയിട്ടുണ്ട്, ക്രിസ്ത്യൻ പള്ളികളാക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടി ഭാരതീയരെ, കേരളീയരെ, ക്രിസ്ത്യാനികളെ, ഹിന്ദുക്കളെ ചിന്തിക്കേണ്ടതാണ്. നമ്മൾക്ക് അർഹതപ്പെട്ട നമ്മുടെ ക്ഷേത്രങ്ങൾ നമുക്ക് തിരിച്ചു കിട്ടണം. അവർക്ക് മറ്റ് പുതിയ പള്ളി പണിയാനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല. നമ്മളുടെ സ്ഥലം, നമ്മുടെ ക്ഷേത്രം, നമ്മുടെ ആരാധനാലയങ്ങളെ തകർത്ത് ഹിന്ദുക്കളായിരുന്നവർ തന്നെയാണ് ക്രിസ്ത്യാനിറ്റിയിലേക്ക് മതം മാറിയപ്പോഴത്തേക്കും അത് തകർത്തത്. ഏതായാലും ഇതെല്ലാം ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ അസാധാരണ മാറ്റം വരുത്താൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു വലിയ മാറ്റമാണ്. താജ്മഹലിൻ്റെ കാര്യത്തിലാണെങ്കിലും കൃഷ്ണജന്മഭൂമിയുടെ കാര്യത്തിലാണെങ്കിലും ജമ്മു കാശ്മീരിലെ അനവധി ക്ഷേത്രങ്ങൾ തകർത്തതിൻ്റെ പുറകിലുള്ള കാര്യങ്ങളാണെങ്കിലും അതേപോലെ തന്നെ രാമജന്മഭൂമിയുടെ കാര്യത്തിലും കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ കാര്യത്തിലും എല്ലാം വലിയ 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 മാറ്റങ്ങൾ ലോകത്തിൻ്റെ മുമ്പിൽ കാണിക്കാനും പ്രദർശിപ്പിക്കാനും വസ്തുത എന്താണെന്ന് അവരെ അറിയിക്കാനും ഭാരതത്തിലെ ഹിന്ദുക്കൾ എത്ര ടോളറൻ്റ് ആയിരുന്നു, സഹനശക്തി ഉള്ളവരാണെന്ന് ബോധ്യപ്പെടുത്താനും ഇന്നത്തെ ആധുനിക മീഡിയ, സോഷ്യൽ മീഡിയ മാത്രമല്ല പ്രിൻ്റ് മീഡിയയും അതുപോലെ തന്നെ ഉള്ള മീഡിയയും വളരെ കാര്യമായിട്ട് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നു. മാത്രമല്ല ഇതിലെല്ലാം മാറ്റം വരുമ്പോഴും മുസ്ലിം രാജ്യങ്ങൾ, നന്മ നിറഞ്ഞ മുസ്ലിം രാജ്യങ്ങൾ ഭാരതത്തോടൊപ്പം ഭാരതവുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് വലിയൊരു മറ്റൊരു കാര്യമാണ്. പ്രണാമം, നമസ്കാരം.